നമസ്കാരം. വെൽക്കം ടു Shynibindhus വേൾഡ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഹെയർ ജെല്ലാണ്. ഇത് ഹെയർ സ്റ്റൈലിംഗ് ആയിട്ടും യൂസ് ചെയ്യാം. ഹെയർ ഗ്രോത്തിന് ഹെയർ സ്കാൽപ്പിൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഇത് പ്രൊമോട്ട് ചെയ്യുകയും നമുക്ക് പുതിയ പുതിയ ഹെയർസ് വരാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നു. കാരണം നമ്മളിത് നാച്ചുറലായിട്ട് ചെയ്യാൻ പോകുന്നത്. അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ എടുത്താണ് പുറത്ത് വയ്ച്ച് ഉപയോഗിക്കുന്ന രീതിയിലാണ് നമ്മളിന്ന് ഹെയർ ജെല്ല് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഡാൻഡ്രഫൊക്കെ ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് എപ്പോഴും ഹെയർ ഫാൾ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഹെയർ ഫാൾ ആകുന്ന സ്ഥലത്ത് പുതിയ ഹെയർസ് വരുമ്പോഴാണ് നമുക്കൊന്ന് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ തലയോട്ടിയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണും. അപ്പോൾ എനിക്കും ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. ഒരു 5 years ഡാൻഡ്രഫ് ഇഷ്യൂസ് ഇരുന്ന് അത് മൈൻഡ് ചെയ്യാതെ അതിനൊന്ന് കൺട്രോൾ പോലും ചെയ്യാണ്ടിരുന്ന് അത് എക്സിമയായിട്ട് മാറുകയും പിന്നെ സ്കാൽപ്പിൽ അവിടെ പെയിൻ വന്നിട്ട് അവിടെയുള്ള ഹെയർ എല്ലാം ഊരിപ്പോയി. പിന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ആ എക്സിമ പോലുള്ള പ്രോബ്ലമൊക്കെ ക്യൂറായി. പക്ഷേ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് ഇന്ന് വരെ എനിക്ക് ക്യൂർ ആയിട്ടില്ല. അതിങ്ങനെ വന്നും പോയും തന്നെയാണ് ഇരിക്കുന്നത്. അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഈ ജെല്ലായിട്ട് ഞാൻ ഇനിയാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. കാരണം ഞാൻ ഇതിൻ്റെ സീറമാണ് എടുത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഷാമ്പു വാഷ് ചെയ്യണ ദിവസമല്ല, ഷാമ്പു എടുക്കുമ്പോൾ അല്ലെങ്കിൽ ശുക്കക്കായ് പൊടി എടുക്കുമ്പോൾ ഈ സീറം കൂടെ വീത്തി അങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ ബേബി ഹെയർസ് വരാൻ ഇത് നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒന്ന് മെയിൻറ്റെയിൻ ആയി പോകുന്നത്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് തലയോട്ടിയെല്ലാം തെളിഞ്ഞ് കാണാം. അത്രയ്ക്ക് ഹെയർ ഫോൾ ഉണ്ട്. കാരണം പിന്നെ ഇത് നമുക്ക് ഡാൻഡ്രഫ് ഇങ്ങനെ നിരന്തരമായിട്ട് വരാൻ കാരണം നമ്മുടെ ബോഡി ഹീറ്റ് കാരണമാണ്. ബോഡി ഹീറ്റ് കൺട്രോൾ ചെയ്താൽ നമുക്ക് ആ ഹീറ്റ് കുറയുമ്പോൾ തന്നെ ഡാൻഡ്രഫും കുറയുമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കത് കൺട്രോൾ ചെയ്യാനും അത് ക്യൂർ ചെയ്യാനും പറ്റിയിട്ടില്ല. പക്ഷേ ഞാനൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. കാരണം എനിക്ക് പുതിയ പുതിയ ഹെയർസ് വരുന്നതുകൊണ്ടാണ് തലയൊട്ടി തെളിഞ്ഞ് കാണാത്ത രീതിയിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ആയി പോകുന്നത്. അപ്പോൾ ഈ നമുക്ക് സൈനസിൻ്റെ പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് ഈ സീറം അപ്ലൈ ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് അങ്ങനെ തേച്ചൊന്നും ഇട്ടിരിക്കാൻ പാടില്ല. കാരണം എനിക്ക് സൈനസിൻ്റെ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജെല്ലാകുമ്പോൾ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. അതും ഈ ഉച്ചിയിലൊന്നും വയ്ക്കാണ്ട് നമ്മൾ എന്ത് അപ്ലൈ ചെയ്താലും സൈനസ് നീർവീഴ്ചയൊക്കെ ഉള്ളവർക്ക്, ജലദോഷമൊക്കെ വരുന്ന പ്രകൃതം ഉള്ളവർക്ക് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഒന്ന് ഈ സെൻട്രൽ ഭാഗം വിട്ടിട്ട് ബാക്കിയുള്ള സ്ഥലത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് ഹെൽത്ത് ഈസ് ഫസ്റ്റ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അതിന് മുമ്പ് പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. അതിനടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിലാണെന്ന് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ ഭാവിയിലുള്ള എല്ലാ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ലെറ്റ്സ് സ്റ്റാർട്ട്. ഇന്നൊരു 50 gram ജെല്ലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ നമ്മളിതിൽ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് ഇത് തിളപ്പിച്ചെടുക്കുമ്പോൾ ഒന്ന് കുറുകി വരും. അത് കാരണം നമുക്കൊരു 75 ml DM വാട്ടറെങ്കിലും എടുക്കണം. അപ്പോൾ ഞാനിവിടെ 75 ml DM വാട്ടർ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ 75 ml DM വാട്ടർ എടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ 75 ml DM വാട്ടർ ഈ ഗ്ലാസ്സിൽ ഒരു ഇത്രയ്ക്കുണ്ട്. അപ്പം നമുക്കിതിനെ ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ കരിഞ്ജീരകം ഉണ്ടല്ലോ, അതാണ്. അത് ഞാനിവിടെ 1 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഇതിട്ട് 1 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ എല്ലാം പ്രൊമോട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ മുടിയെ കറുപ്പായിട്ട് വളരാനും അതുപോലെ ചെറിയ ചെറിയ നമ്മുടെ ബേബി ഹെയർസ് ഉണ്ടല്ലോ അതൊക്കെ കിളിർത്ത് വരാനും അങ്ങനെ സ്കാൽപ്പിലെല്ലാം ആൻറ്റി ഫംഗലായിട്ടും നമ്മുടെ ഡാൻഡ്രഫിനെ എല്ലാം കൺട്രോൾ ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ കരിഞ്ജീരകം. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് തേയിലപ്പൊടിയാണ്. തേയിലപ്പൊടി അല്ലെങ്കിൽ കാപ്പിപ്പൊടി എടുക്കാം. ഞാനിവിടെ തേയിലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതും നമ്മുടെ ഹെയർ ഗ്രോത്തിനെ എല്ലാം ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ ഹെയറിനൊരു നല്ല കളർ തരാനും ഒക്കെ സഹായിക്കുന്നതാണ് തേയിലപ്പൊടി. ഇതും ഞാനിവിടെ 1 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. ഇത് നമ്മുടെ ഇറച്ചി മസാലയിലൊക്കെ കിടക്കില്ലേ, അതാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഹെയർ സ്കാൽപ്പിൽ വന്ന് ആൻറ്റി ഫംഗലായിട്ടും ആൻറ്റി ബാക്ടീരിയലായിട്ടും ഒക്കെ പ്രവർത്തിച്ച് നമ്മുടെ പുതിയ പുതിയ ഹെയർസ് എല്ലാം വരാൻ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നു. ഇതൊരു 8-10 എണ്ണത്തിന് താഴെ ഇട്ടാൽ മതി, കൂടുതലാകാൻ പാടില്ല. അപ്പോൾ ഞാൻ ഒരു 10 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാമറ ഓണാക്കാൻ മറന്നതുകൊണ്ട് എടുത്ത് കാണിക്കുകയാണ് നിങ്ങൾക്ക്. ഇതിനെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 minutes ലോ ഫ്ലെയിമിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. അപ്പോഴാണ് അതിൻ്റെ എസൻസ് ഒക്കെ അതിലിറങ്ങി അതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് 5 minutes ഒന്ന് ഹീറ്റ് ആവട്ടെ ലോ ഫ്ലെയിമിൽ. നമുക്കൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് വിട്ട് കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവ കൂടെ 1 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല. കാരണം
ഞങ്ങൾക്ക് ഈ ജലദോഷം, അലർജി അങ്ങനെ നീർവീഴ്ച ഉണ്ടാകുന്ന ശരീരപ്രകൃതി ആയതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നില്ല. കാരണം ഉലുവ കുറച്ച് തണുപ്പ് നൽകുന്നതാണ്. അങ്ങനെയുള്ള പ്രോബ്ലം ഉള്ളവരൊന്നും ഉലുവ ആഡ് ചെയ്യേണ്ട. സൈനസിൻ്റെ പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് ഇത് നീർവീഴ്ച ഉണ്ടാകാനും തലവേദന വരാനും ഒക്കെ കാരണമാകുന്നു. അതുകൊണ്ട് നിങ്ങൾ ഉലുവ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തവർ 1 ടീസ്പൂൺ ഉലുവ കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിതിന് ഒരു അരമണിക്കൂർ തണുക്കാനായിട്ട് വെച്ചിരിക്കാം. അപ്പോൾ അതിൻ്റെ എസൻസ് എല്ലാം അതിലങ്ങനെ ഇറങ്ങി വരും. അതിനുശേഷം നമുക്ക് അരിച്ചെടുത്ത് ജെല്ലുണ്ടാക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എസൻസൊക്കെ ഇറങ്ങി നമ്മുടെ സിറം ഇവിടെ റെഡിയാണ്. നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. ഞാനിതിനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ആ ഗ്രാമ്പൂവിൻ്റെയൊക്കെ ഒരു നല്ലൊരു മണം. അപ്പോൾ ഞാനിതിനെ ഒന്ന് മെഷർ ചെയ്യുന്നു. എത്ര ഗ്രാം ഉണ്ടെന്ന് നോക്കണമല്ലോ. അപ്പോൾ എനിക്കൊരു 35 ഗ്രാമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിന് കുറച്ചുകൂടെ DM വാട്ടർ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറേ നേരം ഇങ്ങനെ തിളപ്പിച്ചല്ലോ, അപ്പോൾ കുറുകിപ്പോയി. അപ്പോൾ ഞാനൊരു കുറച്ചുകൂടെ ഒരു 50 ഗ്രാമിൻ്റെ അളവിന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ 50 ഗ്രാം എടുത്തിട്ടുണ്ട്. നമ്മളിന്ന് സാന്തം ഗം വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. സാന്തം ഗം വന്ന് ഒരു ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള ഒരു തിക്കനിങ് ഏജൻ്റാണ്. അപ്പോൾ നമുക്കതിനായിട്ട് സാന്തം ഗം എടുക്കാം. സാന്തം ഗം നമുക്ക് 1 ഗ്രാമാണ് ആവശ്യമുള്ളത്. 50 ഗ്രാം ജെല്ലാണല്ലോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു 1 ഗ്രാം ഇട്ട് കൊടുക്കാം. ഞാൻ 1 ഗ്രാം കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. ഈ സാന്തം ഗം ഗ്ലിസറിൽ മാത്രമേ ഡിസോൾവ് ആവുകയുള്ളൂ. അപ്പോൾ നമുക്കിതിവിടെ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 2-3 ml ഒഴിച്ചു കൊടുക്കണം. ഇത് മിക്സ് ആവുന്ന അളവിന് ഒഴിച്ചു കൊടുക്കണം. ഞാൻ 3 ml ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സാക്കി നോക്കാം. അപ്പം ഞാനൊരു 3 ml ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നും ഞാൻ മിക്സാക്കുന്നുണ്ട്. എനിക്ക് കുറച്ചുകൂടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. എങ്കിൽ മാത്രമേ ഈ പൊടികളെല്ലാം അതിലൊന്ന് മിക്സായി കിട്ടുകയുള്ളൂ. അപ്പം നമുക്കിതിനൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് എത്ര ഇത് മിക്സ് ആവുന്ന അളവിന് ഒഴിച്ചു കൊടുക്കാം. ഒരു 5 ml ഒക്കെ എടുത്താൽ കറക്റ്റായിരിക്കും. ഞാൻ കുറച്ചുകൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആ ആ വാട്ടറിനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ വാട്ടറിനെ ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിലേക്ക്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടേ ഇരിക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു തിക്കായി വരികയുള്ളൂ. ഒരു കുറച്ച് നേരം കൈക്ക് നല്ല പണി തന്നെയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, കുറച്ച് ജെൽ കൺസിസ്റ്റൻസി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ കാർബോമർ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ ഇത്രയും നമുക്ക് കൈക്ക് പണിയില്ല. കാരണം നമുക്കത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ ട്രൈ ചെയ്തതിനോടമേൻ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഉടനെ ജെൽ കൺസിസ്റ്റൻസിയിൽ കിട്ടും. പക്ഷേ ഇത് നമ്മൾ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള സാന്തം ഗം വെച്ച് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഒരു 1/4 മണിക്കൂറെങ്കിലും നിർത്താതെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്കൊരു ജെൽ കൺസിസ്റ്റൻസി കിട്ടുകയുള്ളൂ. ഏകദേശം ആയിട്ടുണ്ട്. കണ്ടോ, ഒരു ജെല്ലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജെല്ലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇതിലോട്ട് ആഡ് ചെയ്യേണ്ടത് പ്രിസർവേറ്റീവാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഫിനോക്സി എത്തനോൾ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഫിനോക്സി എത്തനോൾ ആഡ് ചെയ്യുകയാണ്. നമ്മളൊരു 50 ഗ്രാം ജെല്ലാണല്ലോ ചെയ്തത്. അതുകൊണ്ട് ഒരു 3 ഡ്രോപ്സ് ഒക്കെ മതി. അപ്പോൾ ഞാനിതിലേക്ക് 3 ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ജെൽ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഞാനിനി ഇതേപോലുള്ള ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ആഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കാൽപ്പിനെ മോയ്സ്ചറായിട്ട് വെച്ചിരിക്കാൻ സഹായിക്കുന്നു. കാരണം നമ്മളിതിലൊരു തിക്കനിങ് ഏജൻറ്റൊക്കെ ആഡ് ചെയ്തതുകൊണ്ട് ഒന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്ലിസറിൻ ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇത് നമ്മുടെ സ്കാൽപ്പിനെ മോയ്സ്ചറായിട്ട് വെച്ചിരിക്കും. നമുക്കിത് തന്നെ ഇതിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ ജെല്ലിവിടെ റെഡിയാണ്. ഗ്രാമ്പൂവിൻ്റെ ഒക്കെ മണമുണ്ടല്ലോ, സൂപ്പർ. അപ്പോൾ ഇത് 12 hours കഴിഞ്ഞ് മാത്രമേ യൂസ് ചെയ്യാവൂ. കാരണം നമ്മളിതിൽ പ്രിസർവേറ്റീവ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. എല്ലാ അലോവേര ജെല്ലിലും എല്ലാത്തിലും പ്രിസർവേറ്റീവ് ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് പുറത്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അലോവേര ജെല്ലൊക്കെ എല്ലാവരും സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രിസർവേറ്റീവ് ആഡ് ചെയ്താൽ മാത്രമേ ഇങ്ങനത്തെ ജെല്ലെല്ലാം നമുക്ക് വെച്ചിരിക്കാൻ പറ്റുള്ളൂ. ഇത് സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രിസർവേറ്റീവാണ്. എല്ലാ ക്രീംസിലും ലോഷൻസിലും ഒക്കെ ആഡ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ സാന്തംഗമിൽ ചെയ്തത് കൊണ്ട് തന്നെ നമ്മളിതിൽ കാർബോമറോ ട്രൈഎത്തനമോ ടീയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് സാന്തംഗം ഒരു ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള ഒരു തിക്കനിങ് ഏജൻ്റാണ്. അതുകൊണ്ട് അതിലും വലിയ കെമിക്കൽസ് ഒന്നുമില്ല. അപ്പോൾ നമ്മളിത് മെയിനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഹെയറിലല്ല, സ്കാൽപ്പിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ സ്കാൽപ്പൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ തൊട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിൽ ഇങ്ങനെ കുറച്ചൊന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ടെങ്കിൽ നമ്മളിതിൽ ഗ്ലിസറിൻ 5 ml ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സ്കാൽപ്പിനെ ഇത് മോയ്സ്ചറൈസ് ആയിട്ട് തന്നെ വെച്ചിരിക്കും. അങ്ങനെ ഡ്രൈ ആക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട. അങ്ങനെ സ്കാൽപ്പിൽ ഇങ്ങനെ എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിലെടുത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതൊരു അരമണിക്കൂറൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്യുന്നതിലും തെറ്റൊന്നുമില്ല. അങ്ങനെ ഒന്ന് വിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ഡാൻഡ്രഫ് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തവർക്ക് ഇത് നല്ല റിസൾട്ട് തരും. കാരണം നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ അങ്ങനെയാണ്. അല്ലാത്തവർക്ക് ഡാൻഡ്രഫ് ഒക്കെ ഉള്ളവർക്ക് അറ്റ്ലീസ്റ്റ് കൊഴിഞ്ഞു പോകുന്ന സ്ഥലത്ത് പുതിയ മുടികൾ കിളിർക്കാനും ബേബി ഹെയർസ് വരാനും ഇത് സഹായിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ്. അടുത്ത വീഡിയോ ഇട്ടിരുന്നായിരിക്കും. ഗുഡ് ബൈ.